മലയാളിക്കെന്താടാ കേട്ടോ മലയാളി പുലിയാടാ ചുമ്മാ സട്ടക്കുട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ മലയാളിക്കെന്താടാ കേട്ടോ മലയാളി പുലിയാടാ ചെണ്ടമേളം തപ്പുകുഴൽ വിളിനാദം തക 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 തരികിട മേളം തയ്യൽ നാദസ്വരം പുലികളിയാട്ടം ഇത് എന്റെ നാട് ഭൂമി മലയാളം മാമല നാട് മലയാള നാട് മാവലി വാണൊരു നാട് മുണ്ടുമടക്കി മീശ പിരിച്ച് ചങ്ക് വിരിച്ചൊരു പോക്ക് കാടിളക്കി വരുന്ന മതയാന വാൾപ്പയറ്റിലോ ഞങ്ങൾക്കുണ്ട് ഉണ്ണിയാർച്ച ഭീഷണി വേണ്ട അതു മുതലാകൂല ഏഷണി കൂട്ടാൻ നോക്കേണ്ട വേഗൂല നരകത്തിലൊരു തരി വെളിച്ചം പതനത്തിലും തല ഉയർത്തിയ ചരിത്രം ഇവിടാരാന്റെ തന്തയ്ക്ക് പ്രാന്തെന്ന് കേട്ടാൽ ഞങ്ങൾ വാളെടുക്കില്ല ചുമ്മാ വീമ്പിളക്കില്ല മോനെ മലയാളിക്കെന്താടാ കേട്ടോ മലയാളി പുലിയാടാ ചുമ്മാ സട്ടക്കുട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ മലയാളിക്കെന്താടാ കേട്ടോ മലയാളി പുലിയാടാ ചുമ്മാ സട്ടക്കുട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ അന്തി മയങ്ങുമ്പോൾ അന്തിക്കള്ളും മോന്തി അമ്പലത്തിൽ പോയി കുറി തൊട്ട് വണങ്ങി കുംഭസാരം ചൊല്ലും പൊന്നു മലയാളി നിനക്കു നീ തന്നെയാണ് എതിരാളി നടുനില ഇപ്പോൾ തരുണി മണികൾ അവർക്കേറെയുണ്ട് കഥന കഥകൾ സദാചാരം നോക്കും വിരണ്ട നരകൾ പകൽ മാന്യന്മാർ പരമദ്രോഹികൾ ചങ്കുറപ്പന്റെ കൂടെ പിറപ്പ് വരും അംഗത്തിനായൊത്ത് കച്ചമുറുക്ക് തല കുമ്പിട്ടു നിൽക്കാതെ നെഞ്ചുവിരിക്ക് അങ്ങ് കൊമ്പത്തെ മാനും മുട്ടുമടക്കും പിന്നോട്ടേക്ക് ഞാനും അതിൻ പിറകെ പോക്ക് തലവരയത് എങ്ങോട്ടേക്ക് സ്ഥിതിഗതി വിധി വരച്ചൊരു കൊലച്ചതി അത് തിരയുമ്പോൾ ഒരു പിടി മറുപടി കഥ പറഞ്ഞതു മതി ഇനി തലവിധി മാറ്റാൻ തുടങ്ങുമ്പോൾ ഒടുക്കത്ത് തിരിച്ചടി സരിഗമപദനിസ അതു നമ്മൾക്കറിയില്ല അറിയില്ലേൽ പറയില്ല നുണ പറയില്ലെന്നറിയാല ഉപദേശം പോകൂല ഒരു ലെവലേശം അത് വേകൂല എന്റെ നേർക്ക് തോന്നലിന്റെ കാര്യം പോകാൻ ഇത് എന്റെ സ്വന്തം വാക്ക ഇറ്റ്സ് എ നാടൻ വൈബ് പദനീസ അതു നമ്മൾക്കറിയില്ല സരിഗമ പദനീ ിതനായി ഞാൻ തിരുവലയുമ്പോൾ കരളലി അറിയാൻ എത്തേണ്ട ചേട്ടാ കരളെ പുരുളെ പുരുളൻ കരളെ പുറകത്തുമ്പോൾ കൊലവെട്ടാതെ വികാരമുള്ളിൽ അമിതമാമിഴിയൊഴുക്ക് കൂടലോ കേട്ടാൽ സഹിക്കേണ്ടടമോ വേണ്ടാത്ത ചേട്ടാ വേണ്ടാത്ത പണിക്കൊന്നും നിക്കണ്ട ചേട്ടാ ഓടിക്കോ കണ്ടം വഴി വേണ്ടാത്ത ചേട്ടാ വേണ്ടാത്ത പണിക്കൊന്നും നിക്കണ്ട ചേട്ടാ ഓടിക്കോ കണ്ടം വഴി വേണ്ടാത്ത ചേട്ടാ വേണ്ടാത്ത പണിക്കൊന്നും നിക്കണ്ട ചേട്ടാ ഓടിക്കോ കണ്ടം വഴി വേണ്ടാത്ത ചേട്ടാ വേണ്ടാത്ത പണിക്കൊന്നും നിക്കണ്ട ചേട്ടാ ഓടിക്കോ കണ്ടം വഴി
ചെണ്ടമേളം തപ്പുകുഴൽ വിളിനാദം തക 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 തരികിട മേളം തയിൽ നാദസ്വരം പുലികളിയാട്ടം ഇത് എന്റെ നാട് ഭൂമി മലയാളം മാമല നാട് മലയാള നാട് മാവലി വാണൊരു നാട് മുണ്ടുമടക്കി മീശ പിരിച്ച് ചങ്കു വിരിച്ചൊരു പോക്ക് കാടിളക്കി വരുന്ന മതയാന വാൾപ്പയറ്റിലോ ഞങ്ങൾക്കുണ്ട് ഉണ്ണിയാർച്ച ഭീഷണി വേണ്ട അതു മുതലാകൂല ഏഷണി കൂട്ടാൻ നോക്കേണ്ട വേഗൂല നരകത്തിലൊരു തരി വെളിച്ചം പതനത്തിലും തല ഉയർത്തിയ ചരിത്രം ഇവിടാരാന്റെ തന്തയ്ക്ക് പ്രാന്തെന്ന് കേട്ടാൽ ഞങ്ങൾ വാളെടുക്കില്ല ചുമ്മാ വീമ്പിളക്കില്ല മോനെ മലയാളിക്ക് എന്താടാ കേട്ടോ മലയാളി പുലിയാടാ ചുമ്മാ സട്ടക്കൂട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ മലയാളിക്ക് എന്താടാ കേട്ടോ മലയാളി പുലിയാടാ ചുമ്മാ സട്ടക്കൂട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ അന്തി മയങ്ങുമ്പോൾ അന്തിക്കള്ളും മോന്തി അമ്പലത്തിൽ പോയി കുറി തൊട്ട് വണങ്ങി കുംഭസാരം ചൊല്ലും പൊന്നു മലയാളി നിനക്കു നീ തന്നെയാണ് എതിരാളി നടുനില ഇപ്പോൾ തരുണി മണികൾ അവർക്കേറെയുണ്ട് കഥന കഥകൾ സദാചാരം നോക്കും വിരണ്ട നരകൾ പകൽ മാന്യന്മാർ പരമദ്രോഹികൾ ചങ്കുറപ്പന്റെ കൂടെ പിറപ്പ് വരും അംഗത്തിനായൊത്ത് കച്ചമുറുക്ക് തല കുമ്പിട്ടു നിൽക്കാതെ നെഞ്ചുവിരിക്ക് അങ്ങ് കൊമ്പത്തെയെ മാനും മുട്ടുമടക്കും ഇനി എന്തിനു കപട സദാചാരം കൊലപാതകമല്ലൊരു പരിഹാരം പറയാനിറയുണ്ടെന്നിരുന്നാലും മലയാളികൾ എളിയ നമസ്കാരം എളിയ നമസ്കാരം കരളെ പൊരുളെ പൊരുളൻ കരളെ പുറകത്തുമ്പോൾ കൊലവെട്ടാതെ വികാരമുള്ളിൽ അമിത